അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. മാതാജി തുടങ്ങിക്കോളൂ. ലൈവ് ഇടണം മാതാജി. ഓക്കെ ഓക്കെ മാതാജി. എല്ലാവരും ഓഡിയോ ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. ഓഡിയോ ഓഫ് ചെയ്ത് വെക്കും, മൈക്ക് ഓഫ് ചെയ്ത് വെക്കും എല്ലാവരും. ലീല മാതാജി മൈക്ക് ഓഫ് ചെയ്തിട്ടില്ല. ഞാനിത് ടൈപ്പ് ചെയ്ത് ഡേറ്റ് തീരാനായി. പിന്നെ നന്ദിനി മാതാജി ഓഫ് ചെയ്തിട്ടില്ല മൈക്ക്. മൈക്ക് ഓഫ്, ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. മാതാജി മൈക്ക് ഓഫ് ചെയ്യും, മൈക്ക് ഓഫ് ചെയ്യും മാതാജി. വാവേന്റെ ഒച്ച ഇങ്ങോട്ട് വരുന്നുണ്ട്. മൈക്കിന്റെ അവിടെ ഒന്ന് തൊട്ടാ മതി, അപ്പൊ അത് ഇങ്ങനെ ആരോ മാർക്ക് വരും. ലാപ്ടോപ്പിലാകാം. രാഘവത ലാപ്ടോപ്പ് സമയം ഇതിന് ഫസ്റ്റിലേക്ക് വരുന്നത് എങ്ങനെയാ? ഒരു മിനിറ്റ് ഇട്ട മാതാജി, സ്ലൈഡ് കിട്ടിയിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല മാതാജിക്ക് എന്താ ഡൗട്ട് ഉണ്ടല്ലോ? മൈക്ക് കാണുന്നില്ലേ? ഓക്കെ ഓക്കെ.
Slide ഇടണം മാതാജി. ഓക്കെ. ഓക്കെ ഓക്കെ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീ ഗുരുൻ ഒന്നും ശ്രീ കേൾക്കുന്നില്ല മാതാജി. ശ്രീ ഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഓഡിയോ ഒന്ന് ഓഫ് ചെയ്ത് നോക്കണം. ഓഡിയോ ഓഫ് ചെയ്ത് നോക്കും, മൈക്ക് ഓഫ് ചെയ്ത് നോക്കും എല്ലാവരും. സപ്തകാഞ്ജന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ച ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമസ്തേ നമാചാര്യപാദായ നിദായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ. മൈക്ക് ഓഫ് ചെയ്യും, മൈക്ക് ഓഫ് ചെയ്യും മാതാജി. ഭാവേന്റെ ഒച്ച ഇങ്ങോട്ട് വരുന്നുണ്ട്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തശക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഞാൻ പറയണ കേൾക്കണില്ലേ? Chapter 1 ഇനി ഫസ്റ്റിലേക്ക് വരുന്നത് കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ ക്ലിയർ ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്. ഓക്കെ. അതിനിടയ്ക്ക് എല്ലാരും സ്ലൈഡ് കിട്ടിയിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. മാതാജിക്ക് എന്താ ഡൗട്ട് ഉണ്ടല്ലോ? മൈക്ക് കാണുന്നില്ലേ? ഓക്കെ ഓക്കെ. എന്താ രണ്ടാമത് ഇത് വരുന്നുണ്ടോ? എക്കോ വരുന്നുണ്ടോ? ഒരു മിനിറ്റ്. നമ്മള് സംസാരിച്ച് നേരത്തെ കഴിഞ്ഞതൊക്കെ വീണ്ടും കേൾക്കുന്നല്ലോ മാതാജി. രണ്ടാമത് എക്കോ വരുന്നു. ആദ്യത്തെ തന്നെ എക്കോ വരുന്നു. കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ. ക്ലാസ് തുടങ്ങിയിട്ടില്ല മാതാജി. കേൾക്കാം. സ്ലൈഡ് കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. കൃഷ്ണ കമലത്തിന് സ്ലൈഡ് തിരിക്കണം. സ്ലൈഡ് സ്ലൈഡ് കാണുന്നില്ലേ പ്രഭു?
സൗണ്ട് കാണുന്നുണ്ടോ? വരുന്നില്ല, കേൾക്കുന്നില്ല. ഓക്കെ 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 ഇപ്പൊ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ മാതാജി മാതാജി കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം അല്ലെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന 2ാമത്തെ അധ്യായത്തിലൂടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഹരേ കൃഷ്ണ. അതായത് കഴിഞ്ഞ അധ്യായത്തില് ചാപ്റ്റർ 1 ഇരു സൈന്യങ്ങളും യുദ്ധക്കളത്തില് അണിനിരന്ന് യുദ്ധത്തിന് തയ്യാറായി. അർജുനന്റെ സംശയങ്ങൾ, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ എല്ലാം നിരത്തി. എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്? മൃദുല ഹൃദയത്വം. അതായത് താൻ കൊല്ലാൻ പോകുന്നവരോട് അർജുനന് ഒരു അഗാധമായ അനുകമ്പ. തൻ്റെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ കുടുംബാംഗങ്ങളുടെ മരണം കൊണ്ട് ലഭിക്കുന്ന രാജ്യം തനിക്ക് ആസ്വദിക്കാനാവില്ല. കുടുംബത്തിന്റെ നാശമുണ്ടാവും, കുലക്ഷയമുണ്ടാവും, കുലമഹിമ, പാപത്തിന്റെ കർമ്മഫലം. ഇതൊക്കെയാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളായി നിരത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അർജുനൻ എത്തി. അപ്പൊ അർജുനൻ തൻ്റെ തീരുമാനത്തെ ന്യായീകരിക്കുകയാണ്. അർജുനൻ സ്വയം അങ്ങ് തീരുമാനമെടുത്തു. അതായത് എൻ്റെ കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്നൊരു തീരുമാനം സ്വയമായി എടുത്തു. ആ എടുത്തതിന് ശ്രീകൃഷ്ണ ഭഗവാൻ യാതൊരു മറുപടിയും കൊടുത്തില്ല. അങ്ങനെ വില്ലും ശരവും താഴെ വെച്ച് തളർന്ന് ഇരിപ്പായി. ഇനി അടുത്തത് 46 ശ്ലോകം ആണ് 1ാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ കണ്ടത്. 2ാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? ഗീതാ വിഷയ സംഗ്രഹം അല്ലെ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. അതായത് എൻ്റെ ശബ്ദം അവിടെ കേൾക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ ഗീതാ വിഷയ സംഗ്രഹം. താത്വികമായ അറിവിലൂടെ, ജ്ഞാനത്തിലൂടെ ഈശ്വരനിലേക്ക് മനസ്സ് ചേർത്ത് വയ്ക്കുക എന്നാണ് ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം എന്ന അധ്യായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതി പുരുഷ തത്വം, അതായത് 24 തത്വങ്ങളിലൂടെയാണ് ആ പ്രകൃതിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സംഖ്യകളിലൂടെ ഉള്ളതുകൊണ്ട് സാഖ്യയോഗം എന്നും ഈ അധ്യായത്തെ പറയാം. ഭഗവത്ഗീത ശാസ്ത്രത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് 2ാമത്തെ അധ്യായം. ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളായ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അങ്ങനെ എല്ലാ യോഗങ്ങളുടെയും എല്ലാ 18 അധ്യായങ്ങളിലെ എല്ലാത്തിലും പ്രധാനപ്പെട്ട യോഗങ്ങളെ കുറിച്ചൊക്കെ സംക്ഷിപ്തമായി ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. പിന്നീടുള്ള അധ്യായങ്ങളില് വിശദമാക്കി പറയുന്നു. ഈ അധ്യായത്തില് 72 നോട്ട് ഏബിൾ ടു ലിസൺ മാതാജി. കേൾക്കുന്നില്ല. കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ മാതാജി, കേൾക്കുന്നുണ്ടല്ലോ. പ്രഭു ഒന്ന് നെറ്റ് ഉള്ളിടത്തേക്ക് ഇരിക്കുക. എല്ലാരും ഇങ്ങനെ പറയുമ്പോ നമ്മുടെ ആ ക്ലാസ് എടുക്കണതിന്റെ ഒരു ഇത് മാറും. ക്ലിയർ ആയിട്ട് കേൾക്കുന്നു. ഒന്ന് കട്ടാക്കി 2ാമത് ഒന്ന് ചെയ്യാൻ പറ. കേൾക്കുന്നുണ്ടല്ലോ? അതെ, ഹരേ കൃഷ്ണ. അപ്പൊ നോക്കാം. കേൾക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. പിന്നീടുള്ള അധ്യായങ്ങളില് എല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഈ 2ാമത്തെ അധ്യായത്തില് ആകെ 72 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും വലിയ ഒരു അധ്യായം തന്നെയാണ് 2ാമത്തെ അധ്യായം. അതായത് എല്ലാത്തിന്റെയും സംക്ഷിപ്ത രൂപമാണ് 2ാമത്തെ അധ്യായമായ സാഖ്യയോഗം അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അർജുനനുടെ തേർത്തട്ടിൽ തളർന്നിരിക്കുന്നു.
അർജുനെ ഒന്ന് പിടിച്ച് കുലുക്കുന്ന തരത്തിലുള്ള ചോദ്യമാണ് ഭഗവാൻ അർജുനോട് ചോദിക്കുന്നത്. അത് നമുക്ക് ശ്ലോകങ്ങളിലൂടെ പോകുമ്പോൾ മനസ്സിലാകും. അല്ലാതെ അയ്യോ നിനക്ക് തളർച്ച വന്നോ, നീ അത്രയും കരുണയുള്ളവനാണ്, അതുകൊണ്ടാണ്, നീ ഒരു ഭക്തനായതുകൊണ്ടാണ്, അങ്ങനെയുള്ള ഒരു സംസാരവും ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ചോദിക്കുന്നത്, ഇത്രയും നിർണായകമായ ഈ സമയത്ത് ആണോ നിന്റെ ഈ പെരുമാറ്റം? ക്ഷത്രിയൻ എന്ന് വെച്ചാല് യുദ്ധത്തിൽ മരിച്ചാൽ വീരസ്വർഗമാണ് പ്രാപിക്കാൻ പോവുക, സ്വധർമ്മം ഉപേക്ഷിക്കുന്നതിന് നരകവും ലഭിക്കും എന്നുള്ളതൊക്കെ ആണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഇരു സൈന്യങ്ങളും യുദ്ധത്തുകളത്തെ അണിനിരക്കുന്ന യുദ്ധത്തിന് തയ്യാറായി. അർജുനന്റെ സംശയങ്ങൾ, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ അർജുനൻ നിരത്തുന്നു. 1 തുടങ്ങി 28 വരെ, 28ാമത്തെ ശ്ലോകം തുടങ്ങി 42ാമത്തെ ശ്ലോകം വരെ 1-ാമത്തെ അധ്യായത്തില് മൃദുല ഹൃദയത്വം. താൻ കൊല്ലാൻ പോകുന്നവരോട് അർജുന അഗാധമായ അനുകമ്പ ഉണ്ട്. തൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലൊന്നും കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ കുടുംബാംഗങ്ങളുടെ മരണം കൊണ്ട് ലഭിക്കുന്ന രാജ്യം തനിക്ക് ആസ്വദിക്കാനാവില്ല. കുടുംബത്തിൻ്റെ നാശമുണ്ടാകും, കുലമഹിമ പോകും, പാപത്തിൻ്റെ കർമ്മഫലം ഉണ്ടാവും. അങ്ങനെ അർജുനൻ തൻ്റെ തീരുമാനത്തെ ന്യായീകരിക്കുന്നു. കേട്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നും കൂടെ പറയണം. അപ്പം സ്വന്തം ധാരണയനുസരിച്ചാണ് അവിടെ അർജുനൻ പലപ്പോഴും നിരാശയിലേക്ക് ഇങ്ങനെ നയിക്കുകയാണ്. മനുഷ്യർക്ക് 4 തരം ന്യൂനതകളുണ്ട്. ഇവിടെ നമുക്ക് നോക്കണം. ആമുഖത്തില് ഇരു സൈന്യങ്ങളും യുദ്ധക്കളത്തെ നിരന്ന് യുദ്ധത്തിന് തയ്യാറായി. അർജുനന്റെ സംശയങ്ങൾ 28 തുടങ്ങി 42 വരെയുള്ളത്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള തന്റെ കാരണങ്ങൾ അർജുന വിശദീകരിക്കുന്നു. മൃദുല ഹൃദയത്വം, ഇന്നലെ നമ്മളതൊക്കെ കാണിച്ചതാണ് സ്ലൈഡ്, എന്നാലും ഇതിലൊന്നും കൂടി കാണിക്കാണ്. താൻ കൊല്ലാൻ പോകുന്നവരോട് അർജുന അഗാധമായ, അഗാധം എന്നാണ് അവിടെ വേണ്ടത്, അഗാധമായ അനുകമ്പയുണ്ട്. അവൻ തൻ്റെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്വാദനം, അതായത് അർജുനൻ അറിയാമായിരുന്നു തൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവൻ പണയം വെച്ച് ലഭിക്കുന്ന രാജ്യം തനിക്ക് ആസ്വദിക്കാൻ ആവില്ല. കുടുംബത്തിൻ്റെ നാശം സംഭവിക്കും, പാപകർമ്മഫലത്തിൻ്റെ ഭയം ലഭിക്കും, തീരുമാനം ഇല്ലായ്മ. അടുത്ത ശ്ലോകം നോക്കാം. ന്യായീകരണം ശുദ്ധീകരണത്തെ തടസ്സപ്പെടുത്തുന്നു. ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം അർജുനൻ തൻ്റെ കടമ നിർവഹിക്കാനുള്ള സന്നദ്ധതയില്ലായ്മയെ ന്യായീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അർജുനന്റെ ന്യായീകരണത്തിന്റെ ഫലം സഞ്ജയൻ പറഞ്ഞു. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഇത് 1-ാമത്തെ അധ്യായത്തിന്റെ ഒരു ആമുഖം, അതായത് 2-ാമത്തെ അധ്യായത്തിന്റെ ഒരു ആമുഖമായിട്ടാണ് നമ്മൾ ഇത് ഇത്രയും നോക്കിയത്. ഇനി 2-ാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം. കൂടുതൽ സംശയങ്ങൾ അർജുനന് വന്നു. പിന്നെയും അർജുനൻ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈന്യത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അർജുനന്റെ നിരാശ, അതുപോലെ തന്നെ 2-11 തുടങ്ങി 30 വരെയുള്ള ശ്ലോകങ്ങളില് കൃഷ്ണൻ ജ്ഞാനയോഗത്തെക്കുറിച്ചുള്ള നിർദ്ദേശം ആരംഭിക്കുന്നു. ആത്മാവിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവ് കുറിച്ച് പറയുന്നു. 31 തുടങ്ങി 37 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭൗതിക ആസ്വാദനത്തോടെ തൻ്റെ കർത്തവ്യം നിർവഹിക്കാൻ കൃഷ്ണൻ അർജുനനെ വശീകരിക്കുന്നു. തൻ്റെ കർത്തവ്യം നിർവഹിക്കാൻ പറയുന്നു. ബുദ്ധിയോഗത്തിലേക്കുള്ള സംക്രമണം 38 തുടങ്ങി 39. കൃഷ്ണൻ സകാമ കർമ്മയോഗത്തിൽ ഭൗതിക ആസ്വാദനത്തിനുള്ള പ്രവർത്തനത്തിൽ നിന്ന് നൈഷ്കർമ്മ കർമ്മയോഗത്തിലേക്ക് മാറുന്നു. ഇനി ബുദ്ധിയോഗയെ കുറിച്ചുള്ള വിശദീകരണം 40 തുടങ്ങി 53 വരെയുള്ള ശ്ലോകങ്ങള്. ഇത് ജസ്റ്റ് ഒന്ന് അതിനെപ്പറ്റി ഒന്ന് നമ്മൾ പറയണം. നൈഷ്കർമ്മ കർമ്മയോഗയുടെ വിശദീകരണവും അതെങ്ങനെ ആത്മജ്ഞാനത്തിന് കാരണമാകുന്നു എന്നതും. 54 ആത്മജ്ഞാനമുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് അർജുനൻ ചോദിക്കുന്നു. 55 തുടങ്ങി 72, അതായത് 72 ശ്ലോകങ്ങളാണ് 2-ാമത്തെ അധ്യായത്തിലുള്ളത്. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും കൃഷ്ണൻ വിശദീകരിക്കുന്നു. അപ്പൊ നമ്മൾ 1-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അധ്യായം 2.
ഗീതാഭിഷേക സംഗ്രഹം ശ്ലോകം 1. സഞ്ജയ ഉവാച തം തഥാ കൃപയാഭിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു എന്താണ്? വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശര മുനി ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ നിർവചിച്ചത് എങ്ങനെയാണ്? എന്താണ് ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. അതാണ് ഭഗവാൻ. ഭഗവാൻ എന്ന വാക്കിന്റെ പരാശര മുനിയാണ്. അത് പത്മപുരാണത്തിലാണ് ഇതിനെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തിരിക്കുന്നത്. വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശര മുനി നമ്മുടെ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ നിർവഹിച്ചത് ഇങ്ങനെയാണ്: സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി മുഴുവനായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. മഹാധനികരും അതിശക്തരും ഏറെ സൗന്ദര്യമുള്ളവരും അറിവ് കൂടിയവരൊക്കെ ഒട്ടേറെ ആളുകളുണ്ട്. പക്ഷെ ഈ 6 കാര്യങ്ങളിൽ പരിപൂർണതയുള്ള ആളാണ് ഭഗവാൻ. ഭഗം, ഐശ്വര്യങ്ങൾ, ഈ 6 കാര്യങ്ങളിൽ പൂർണ്ണമായും അടങ്ങിയിരിക്കുന്ന. നമ്മളാണെങ്കിൽ ഇതെല്ലാം 1 2 ഐശ്വര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാം, അതും പൂർണ്ണതയിലെത്തില്ല. ഇപ്പൊ 6 കാര്യങ്ങളും പൂർണ്ണമായി അറിയുന്ന ഉള്ള ആളാണ് ഭഗവാൻ. അപ്പൊ പരമശിവനും നാരായണനും ബ്രഹ്മാവിനും ഉൾപ്പെടെ ഒരു ജീവാത്മാവിനും കൃഷ്ണന്റേത് പോലുള്ള സർവ ഐശ്വര്യ സമ്പന്നതയില്ല. അതുകൊണ്ടാണ് ബ്രഹ്മസംഹിതയിലെ ബ്രഹ്മാവ് തന്നെ പറഞ്ഞിരിക്കുന്നു, കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന്. കൃഷ്ണനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല, അദ്ദേഹത്തിന് തുല്യനായും മറ്റാരുമില്ല. എല്ലാവരിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനാണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് സർവകാരണങ്ങൾക്കും കാരണം എന്ന് ബ്രഹ്മാവ് ഭഗവാനെ ബഹുമാനിക്കുന്നുണ്ട്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ എന്നാണ് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഏതേചാംശകല കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. അത് ഇവിടെ പറഞ്ഞ അവതാരങ്ങളെല്ലാം പരമപുരുഷന്റെ പൂർണ്ണ അവതാരങ്ങളോ അംശാവതാരങ്ങളോ മാത്രമാണെന്നാണ് ശ്രീമദ് ഭാഗവതത്തില് 1:3:28 പറഞ്ഞിരിക്കുന്നത്. ഏതേചാംശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. അപ്പൊ ജീവിതത്തിന്റെ വില എന്തെന്നറിയുന്നവരും ആധ്യാത്മിക സംസ്കാരത്തിന് ആസ്പദമായ സംസ്കാരമുള്ളവരുമായ വ്യക്തികൾക്ക് ആര്യൻ എന്ന പേര് യോജിച്ചതാകുന്നു. ക്ഷത്രിയനായിരുന്നിട്ട് കൂടി അർജുനൻ യുദ്ധം ചെയ്യാതെ തന്റെ നിയത കർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണൻ അർജുനനെ അനാര്യൻ എന്നാണ് വിളിക്കുന്നത്. 2ാമത്തെ ശ്ലോകമാണ് അത്. ഹരേ കൃഷ്ണ. 2ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കുതസ്ഥ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസർഗ്യം അകീർത്തികരം അർജുന. അതാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. എന്താണ്? നീ എന്താണ് ഇങ്ങനെ ഒരു ക്ഷത്രിയന് ഉതകാത്ത വിധത്തില് പെരുമാറുന്നത്? അതുപോലെ 1ാമത്തേൽ പറയുന്നുണ്ട്, എവിടെയാണ് കരുണ കാണിക്കേണ്ടതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോടല്ല കരുണ കാട്ടേണ്ടത്, അത് ബുദ്ധിശൂന്യതയാണ്. അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ പുറംചട്ടയല്ല രക്ഷിക്കേണ്ടത്, അദ്ദേഹത്തെ തന്നെയാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. രക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുന്നില്ല. ഇതറിയാതെ ആ വസ്ത്രത്തിനെ കുറിച്ച് വൃഥ വിലപിക്കുന്ന ഒരാളെ ശൂദ്രനായി മാത്രമേ കരുതാവൂ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇവിടെ അർജുനന്, അല്ലെ?
അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ടാണ് അർജുനനോട് ചോദിച്ചു, നീ മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ് കൃഷ്ണൻ അർജുനന്റെ എതിർത്ത് ചോദിച്ചത്. ക്ഷത്രിയൻ യുദ്ധത്തിൽ മരിച്ചാൽ വീരസ്വർഗം പ്രാപിക്കും, സ്വധർമ്മം ഉപേക്ഷിക്കുന്നവന് നരകമാണ് ഫലം, നീ പേടിച്ച് ഓടിയെന്ന് ആളുകൾ പറയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയണത്. ശ്രീ ഭഗവാനുവാച, രണ്ടാമത്തെയാണ് ഭഗവാനിൽ തുടങ്ങുന്ന ശ്ലോകം. ശ്രീ ഭഗവാനുവാച, ഭഗവാനാണ് ചോദിക്കുന്നത്, കുതസ്ത്വാകസ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. എന്താണ്? പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? വളരെ ഒരു ദേഷ്യഭാവത്തിലാണ് ഭഗവാൻ അർജുനോട് ചോദിച്ചത്. ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നയിക്കുക. അപ്പൊ നിരപേക്ഷ തത്വ സാക്ഷാത്കാരം 3 വിധത്തിലാണ്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. 3 തരത്തിലാണ് പരമസത്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരമസത്യത്തിൽ ആത്യന്തികമായ സ്ഥാനമാണ് ഭഗവാനുള്ളത്. നിരപേക്ഷ തത്വശാസ്ത്ര സാക്ഷാത്കാരം 3 വിധത്തിലാണ്. 1 ബ്രഹ്മം, 2 പരമാത്മാവ്, 3 ഭഗവാൻ. 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ബ്രഹ്മം അഥവാ അവ്യക്തിഗതനും സർവവ്യാപിയുമാണ് ആത്മാവ്. 2 പരമാത്മാവ് അഥവാ ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ പരമപുരുഷ ഭാവേന സ്ഥാനീയനായി കുടികൊള്ളുന്ന പരമാത്മാവ്. പിന്നെ നിരപേക്ഷ തത്വം, അതായത് ഭഗവാൻ അഥവാ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. വദന്തി തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്ന് ശ്രീമദ് ഭാഗവതത്തില് 1:2:11 പരമസത്യത്തിന്റെ തത്വം വിശദമാക്കിയിരിക്കുന്നു. അപ്പൊ പരമസത്യത്തിന്റെ ആ ഭാവങ്ങളാണ് ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അതിന് ഉദാഹരണമായിട്ട് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് സൂര്യപ്രകാശം, സൂര്യന്റെ ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ നമുക്ക് ഉപമിക്കാൻ സാധിക്കും. സൂര്യപ്രകാശത്തെ മാത്രം പഠിക്കുന്നവൻ പ്രാഥമിക വിദ്യാർത്ഥി. അതേ സ്ഥാനമാണ് ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക്, അതേ സ്ഥാനത്തിലേ പോകാൻ പറ്റുള്ളൂ. അതായത് സൗര ഉപരിതലത്തെ കുറിച്ച് അറിയാൻ കൂടുതൽ പുരോഗമിച്ചവനാണ്. സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞാൽ സർവോത്തമനും. അപ്പൊ സൂര്യരശ്മി, സൂര്യ ഉപരിതലം, സൂര്യ ഭഗവാൻ. അതുപോലെ ബ്രഹ്മം, പരമാത്മേതി, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അങ്ങനെ 3 ഭാവത്തിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. സൂര്യപ്രകാശം മാത്രം മനസ്സിലാക്കുന്ന സാധാരണ വിദ്യാർത്ഥികളെ നിരപേക്ഷ തത്വത്തിന്റെ ബ്രഹ്മൻ എന്ന ഭാവം മാത്രം മനസ്സിലാക്കിയവരോട് ഉപമിക്കാം. പരമസത്യത്തിന്റെ പരമാത്മഭാവത്തെ അറിഞ്ഞ വ്യക്തിയെ സൂര്യഗോളത്തെക്കുറിച്ച് അറിഞ്ഞവനോട് താരതമ്യപ്പെടുത്താം. സൂര്യഗ്രഹത്തിന്റെ ഹൃദയാന്തർഭാഗത്ത് പ്രവേശിക്കാൻ കഴിയുന്നവർ പരമസത്യത്തിന്റെ വ്യക്തിഭാവത്തെ സാക്ഷാത്കരിച്ചവരായി ഗണിക്കപ്പെടുന്നു. പരമസത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെയെല്ലാം ഒരേ വിഷയത്തിൽ തന്നെയാണ് വ്യാപൃതരായിരിക്കുന്നതെങ്കിലും പരമസത്യത്തിന്റെ ഭഗവാൻ എന്ന ഭാവത്തെ സാക്ഷാത്കരിച്ച ഭക്തന്മാരാണ് ഉന്നതരായ അതീന്ദ്രിയ ജ്ഞാനികൾ. ശരിക്കും നമ്മൾ അറിയേണ്ടത്, ഒരു ഭക്തൻ അറിയേണ്ടത് ഭഗവാൻ എന്നെയാണ്. അതായത് സൂര്യ ഭഗവാനെ അറിയുന്നത് പോലെ. സൂര്യനാണ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സൂര്യപ്രകാശം, സൂര്യന്റെ ഉപരിതലം, സൂര്യഭഗവാൻ. അതുപോലെ ഭഗവാനെ 3 തരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഹരേ കൃഷ്ണ. ഇനിയാണ് അടുത്തത് പറഞ്ഞത്. വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശര മുനി ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. സമ്പത്ത്, യശസ്, ശക്തി, സൗന്ദര്യ, ജ്ഞാനം, ത്യാഗം, ഈ 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ഭഗവാൻ. ഇനി 3-ാമത്തെ ശ്ലോകം നോക്കാം. അതിനിടയ്ക്ക് നമുക്ക് സ്ലൈഡും കൂടി ഒന്ന് നോക്കി പോകാം. ഹരേ കൃഷ്ണ.
ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അത് നമുക്ക് ആവണുള്ളൂ. അപ്പൊ നമുക്ക് ശ്ലോകം തന്നെ നോക്കാം. 3 ക്ലൈബ്യമാസ്മഗമ പാർത്ഥാനൈതയ്യുപ പദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തക്തോത്തിഷ്ഠ പരന്തപ. എന്താണ് ക്ഷുദ്രം? ഇത് ഇടയ്ക്ക് ഈ മീനിങ്ങും കൂടി ഒന്ന് നോക്കി പോണം. അതിന്ന് വൺ വേർഡ് ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് മീനിങ് നോക്കുക. ക്ഷുദ്രം, ക്ഷുദ്രമായ അല്ലെങ്കിൽ നിസ്സാരമായ. ഹൃദയ ദൗർബല്യം, ഹൃദയത്തിന്റെ ദൗർബല്യത്തെ. ത്വക്ത, ത്വജിച്ചിട്ട്. ഉത്തിഷ്ഠ, ഉദ്ധാനം ചെയ്യുക. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക്. അതാണ് ഒരു നപുംസകന്റെ ബോധത്തിൽ നീ എന്താണ് സംസാരിക്കണത് എന്നാണ് ഭഗവാൻ ചോദിച്ചത്. ഒരു തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ എന്ന് പറയുന്നത്. ഭാവാർത്ഥം, അർജുനെ ഇവിടെ പാർത്ഥൻ, അതായത് പൃഥയുടെ പുത്രൻ എന്നാണ് വിളിക്കുന്നത്. പൃഥ അഥവാ കുന്തി, വസുദേവരുടെ സഹോദരിയാണ് കുന്തി ദേവി. അത് പലതരം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടും വളരെ പേര് കേട്ട ഒരു സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ക്ഷത്രിയന്റെ പുത്രൻ പൊരുതാൻ വിസമ്മതിക്കുന്ന പക്ഷം അയാൾ പേരിന് മാത്രമേ ക്ഷത്രിയനാകൂ. നീ പൃഥയുടെ പുത്രനാണ്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. ഒരു ക്ഷത്രിയന്റെ പുത്രൻ പൊരുതാൻ വിസമ്മതിക്കുന്ന പക്ഷം അയാൾ പേരിന് മാത്രമേ ക്ഷത്രിയനാകൂ. ഒരു ബ്രാഹ്മണപുത്രൻ നീചകർമ്മങ്ങൾ ചെയ്താൽ അയാളും പേരിന് മാത്രമേ ബ്രാഹ്മണനാകുന്നുള്ളൂ. അത്തരം ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളായിത്തീരും. ഇവിടെ കൃഷ്ണൻ ഇത്തരം മഹാമനസ്കതയെ ഹൃദയ ദൗർബല്യം എന്ന് പറയുന്നു. അതങ്ങനെയാണ് കരുതുന്നത്. ഇവിടെ കപട മഹാമനസ്കത പ്രാമാണികന്മാരെല്ലാം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അർജുനന്റെ ഈ പെരുമാറ്റത്തെ ഹൃദയ ദൗർബല്യമായാണ് ഭഗവാൻ കാണുന്നത്. അഹിംസാ തത്വം, ഈ കപട മഹാമനസ്കത കൃഷ്ണന്റെ നേരിട്ടുള്ള ഉപദേശപ്രകാരം അർജുനെ പോലുള്ള ഒരു വ്യക്തി പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് അർജുനവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുബി പ്രതിയോച്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കുന്നത്? അവരെ നാം പൂജിക്കേണ്ടവരല്ലേ? അവരെ നമ്മളെ എങ്ങനെയാണ് കൊന്നൊടുക്കുക? അപ്പൊ വാക്ക് സമരത്തിൽ പോലും ഗുരുജനങ്ങളോട് ഏർപ്പെടരുതെന്നാണ് സാമാന്യ മര്യാദ. തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. ഇവിടെ കൃഷ്ണൻ മധുസൂദനൻ എന്ന് പറയുന്നു അസുരന്മാരെയൊക്കെ കൊന്നിട്ടുണ്ട്. പക്ഷെ അത് അവരുടെ ബന്ധുക്കളൊന്നുമല്ല. അപ്പൊ അത് അങ്ങനെ കൊന്നതില് യാതൊരു പ്രത്യേകതയില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സാന്ദീപനി മഹർഷിയെയോ കൃഷ്ണൻ കൊല്ലാൻ നിൽക്കുമോ? ഇവിടെ എൻ്റെ ഗുരുജനങ്ങളെയാണ് എതിർപക്ഷത്ത് നിന്നിരിക്കുന്നത്. അവരെയാണ് ഞാൻ യുദ്ധത്തിൽ വധിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയാണ് ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ശ്ലോകം 5 ഗുരുന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈഷമബീഹ ലോകേ ഹത്വാർത്ഥകാമാസ്തു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിര പ്രതിഗ്ധാൻ. എൻ്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ആ ഭാവാർത്ഥത്തിൽ ഒന്ന് ശ്രദ്ധിക്കാം. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം.
എങ്ങനെയുള്ള ഗുരുക്കന്മാരെയാണ് നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറയുന്നത്? എന്തെങ്ങനെയുള്ള ആളുകളെയാണ്? വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവരും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് കൗരവരുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരാണ്. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുവിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. എങ്കിലും അവർ ഉന്നതർ തന്നെയാണ്. അവരെ വധിച്ചതിന് ശേഷം നേടുന്ന ഭൗതിക സുഖങ്ങൾ രക്തക്കറ പുരണ്ടവയാണ്. അതുകൊണ്ട് ഗുരുജനങ്ങൾ എന്ന നിലയ്ക്കുള്ള ബഹുമാന്യത അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും അവർ ഗുരുജനങ്ങളാണെന്നും അവരെ ഹിംസിച്ചിട്ട് നേടുന്ന സുഖഭോഗങ്ങൾ രക്തപങ്കിലങ്ങളാകിയാൽ കൊള്ള മുതൽ ആസ്വദിക്കുന്നത് പോലെയാണെന്നും അർജുനന് തോന്നുന്നു. അപ്പൊ എങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമുക്ക് ഉപേക്ഷിക്കാം എന്ന ചോദ്യത്തിന് അതിൽ ആൻസർ ഉണ്ട്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ശ്ലോകമാറ് നൈതദ്ദിദ്മ കദരന്നോ ഗരീയോ യദ്വാ ജയേമ യദിവാനോ ജയേയോ യാനേവ ഹത്വാ ന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? വീണ്ടും അർജുനൻ ഓരോ സംശയങ്ങളായി ഭഗവാനെടുത്ത് നിർത്തുകയാണ്. എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ശത്രുക്കളെ ജയിക്കാതിരുന്നാൽ തൻ്റെ ജീവനോപായം ഭിക്ഷാടനം മാത്രമായിരിക്കും എന്നറിയാം. എന്നാൽ യുദ്ധത്തിൽ ജയിക്കുമെന്ന് ഉറപ്പുമില്ല. കാരണം വിജയ സാധ്യത 2 സ്ഥലത്തുണ്ട്. ആരാണോ ജയിക്കുന്നത് നല്ലവണ്ണം യുദ്ധം ചെയ്യുന്നവരെ ജയിക്കും. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാം പോരിൽ മരിച്ച ശേഷമുള്ള ജീവിതം ദുസ്സഹമായി തീരും. മഹാനായ ഒരു ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്നും വ്യക്തമാകുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവദാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. പക്ഷേ ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്തവർക്ക് വിജ്ഞാന മേഖലയിലേക്ക് ഉയരാനാവില്ല. ജ്ഞാനവും ഭക്തിയും ഇല്ലാതെ ആർക്കും മുക്തി നേടാനും കഴിയില്ല. ഭൗതിക ബന്ധങ്ങളിലുള്ള മഹത്തായ ഗുണവിശേഷങ്ങളിലുപരി ഗുണങ്ങൾ കൊണ്ടും അർജുനൻ യോഗ്യനാകുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമി താം ധർമ്മ സമ്മൂഢചേത യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ശ്ലോകമാണത്. എനിക്ക് തോന്നണത് ബൈഹാർട്ട് ചെയ്യാനുണ്ടെന്ന് തോന്നണേ അല്ലേ? ഹരികൃഷ്ണ. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമി താം ധർമ്മ സമ്മൂഢചേത യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. എന്താണ്? കാർപ്പണ്യദോഷം കൊണ്ട് ബാധിക്കപ്പെട്ട സ്വഭാവത്തോടു കൂടിയ ധർമ്മസമ്മൂഢചേത, ധർമ്മമേതെന്ന് സംശയിക്കുന്ന ചേതസ്സോടുകൂടിയ, അതാണ് ധർമ്മ സമ്മൂഢ ചേത. ചേത എന്ന് വെച്ചാൽ മനസ്സോട് കൂടിയത്. ധർമ്മമേതെന്ന് സംശയിക്കുന്ന ചേതസ്സോട് കൂടിയ, അതാണ് അതിൻ്റെ മീനിങ്. ഇപ്പൊ എന്താണെന്ന് നോക്കാം നമുക്ക്. വിവർത്തനം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് ദയവായി അങ്ങ് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. നമ്മൾക്ക് 4 തരം ന്യൂനതകളുണ്ട്. ഏതൊക്കെയാണ്? എന്തായാലും തെറ്റ് പറ്റും. സാധാരണക്കാരന് തെറ്റ് പറ്റുന്നു. അയാൾ മായയിൽ അകപ്പെടുന്നു. അയാൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട്.
ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഇതാണ് ഒരു മനുഷ്യരുടെ 4 ന്യൂനതകൾ, കുറവുകൾ. എന്തൊക്കെയാണ്? സാധാരണക്കാരനാണെങ്കിൽ തെറ്റ് പറ്റുന്നു, മായയിൽ അകപ്പെടുന്നു, അയാൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട്, 4 ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഇതാണ് 4 തരം ന്യൂനതകൾ. ഇനി അടുത്ത് നോക്കാം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇതുവരെ അർജുനന് ഇഷ്ടമുള്ള തീരുമാനിച്ച കുറെ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഈ ശ്ലോകം 2-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിന്റെ പ്രാധാന്യം എന്താണ്? ആർക്ക് പറയാൻ പറ്റും? ഭഗവാന് പരിപൂർണമായിട്ട് സമർപ്പിതനാകുകയാണ്, ശിഷ്യനാകുകയാണ്, ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു. ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ് ശരിക്കും ഹരിപോൽ. അപ്പൊ എന്താണ് പറയണത്? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് തന്നെ പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അതാണ് 7-ാമത്തെ ശ്ലോകത്തിൻ്റെത്. ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചു, ഗുരുവായിട്ട് സ്വീകരിച്ചു. അർജുനൻ സ്വയം ഒരു കൃപണനായി കണക്കാക്കുന്നു. അശ്രദ്ധയോടുകൂടി അശ്രദ്ധനായി കണക്കാക്കുന്നു. ഇനി കടമയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം. ഞാനൊരു യോദ്ധാവായി പ്രവർത്തിക്കണോ അതോ ത്യജിക്കണോ? എന്താണ് ചെയ്യേണ്ടത്? എനിക്കൊരു തീരുമാനമെടുക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് അങ്ങ് തന്നെ എനിക്ക് ഒരു മാർഗം പറഞ്ഞു തരണം. നമ്മളും ഇതുപോലെ നമ്മൾ തന്നെ ഒരു തീരുമാനമെടുത്തു പോകുമ്പോൾ അത് ശരിയാവണമെന്നില്ല. അപ്പൊ നമ്മളെപ്പോഴും ഭഗവാനിലെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഭഗവാനെ അതിലൊന്ന് ഉൾപ്പെടുത്തിയാൽ നമ്മളുടെ മനസ്സിൽ പരമാത്മാവായിരിക്കുന്ന ആ ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. ഈ സമയം വരെ അദ്ദേഹം പല പരിഹാരങ്ങളും നൽകി. വികലമായ ഫാക്കൽറ്റിയെ അടിസ്ഥാനമാക്കിയുള്ള അനുമാനം, പ്രപന്നം, മുന്നോട്ട് പോകാൻ, ഉയർന്ന കാഴ്ചപ്പാട് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തന്റെ ആഗ്രഹം അർജുനൻ പ്രകടിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് നമുക്ക് ശ്ലോകം നോക്കാം. അപ്പൊ എന്താണ്? ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. ആരാണ് കൃപണൻ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. ഈ ശരീരത്തെ ബുദ്ധിപൂർവ്വം ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കണം. സ്നേഹം പുലർത്തിക്കൊണ്ട് ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. അത്തരം കുടുംബസ്നേഹം സ്വന്തം കുട്ടികളെ പോറ്റുന്ന താണതരം മൃഗങ്ങളിൽ പോലും അതുപോലെ അത് കാണാൻ പറ്റും. ഇങ്ങനെ സങ്കുചിതമായ ദൗർലഭ്യം മൂലം കടമ നിറവേറ്റാൻ കഴിയുന്നില്ല. അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഭഗവത്ഗീത ശാസ്ത്രത്തിന്റെ ആദിമ ഗുരു കൃഷ്ണനും ഗീതാ പഠനം നടത്തുന്ന ആദ്യത്തെ ശിഷ്യൻ അർജുനനുമായി തീർന്നു. അർജുനൻ ഗീതാസാരം ഉൾക്കൊണ്ടു. ഭഗവത്ഗീതയിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. കൃഷ്ണനിലെ അർജുനയാണ് കൃഷ്ണൻ എന്ന വ്യക്തിയെയല്ല ശരണം പ്രാപിക്കേണ്ടത്. മൂഢരായ ഭൗതിക പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു, കൃഷ്ണനിൽ അന്തർഗതൻ, ബഹിർഗതൻ എന്നതിന് വ്യത്യാസമൊന്നുമില്ല. ഈ സത്യം ഗ്രഹിക്കാതെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവൻ പമ്പര വിഡ്ഢിയാണ്. ശ്ലോകം 8. നഹി പ്രപശ്യാമി മമാപനുദ്യാദ്യോഗമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ അവസപ്നമൃദ്ധം രാജ്യം സുരാണാം അഭിചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും
എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള ഒരു സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണനെ പോലെ ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ നമുക്ക് ഇതിന് പരിഹാരം കാണാൻ സാധിക്കില്ല. പാണ്ഡിത്യം, ജ്ഞാനം, ഉന്നത സ്ഥാനം ഇവയെല്ലാം പ്രശ്നപരിഹാരത്തിൽ ഉപയോഗശൂന്യമായിത്തീരുന്നു. കൃഷ്ണനെ പോലുള്ള ഒരു ആത്മീയ ആചാര്യന് മാത്രമേ സഹായിക്കാൻ സാധിക്കൂ. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരു ആത്മീയ ഗുരു മാത്രമാണ് വിശ്വാസ്യനെന്നും അദ്ദേഹത്തിന് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയൂ എന്നും വരുന്നു. സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ പരിഗണിക്കാതെ കൃഷ്ണാവബോധത്തിൽ നൈപുണ്യം ആർജിച്ച ഒരു വ്യക്തിക്കല്ലാതെ മറ്റാർക്കും ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവാകാൻ സാധ്യമേയല്ല എന്ന് ചൈതന്യ മഹാപ്രഭുവും പറയുന്നു. കിബ വിപ്ര കിബാന്യാസി ശൂദ്രകേനയ യയി കൃഷ്ണ തത്വവേത്തേ സെയി ഗുരു ഹയ എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ ബ്രാഹ്മണനാകട്ടെ, ശൂദ്രനാകട്ടെ, സന്യാസിയാകട്ടെ, കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നിപുണനെങ്കിൽ അദ്ദേഹം പരിപൂർണ വിശ്വാസ്യനായൊരു ആത്മീയ ഗുരുവായിരിക്കും. കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നൈപുണ്യം ആർജിക്കാത്ത അഥവാ വൈഷ്ണവനല്ലാത്ത വ്യക്തി പണ്ഡിത ബ്രാഹ്മണനും സർവജ്ഞനും വേദാന്തിയുമായിരുന്നാൽ കൂടി ഒരു ആത്മീയ ഗുരുവാകാൻ അയോഗ്യനാണ്. അപ്പൊ കൃഷ്ണനെ അല്ലെങ്കിൽ കൃഷ്ണ സിദ്ധാന്തം ഉൾക്കൊള്ളുന്ന ഭഗവത്ഗീത, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളെ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന കൃഷ്ണാബോധം ലഭിച്ച വ്യക്തിയിൽ കൂടി സമീപിക്കുക തന്നെ വേണം. ഇപ്പൊ ഗുരുവിന്റെ പ്രാധാന്യം ഇവിടെ പറയുന്നുണ്ട്. ഇത് ഭഗവത്ഗീത ഊന്നി പറയുന്നുണ്ട്. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി. നമ്മള് സൽക്കർമ്മങ്ങളുടെ ഫലം അവസാനിക്കുമ്പോൾ ജീവാത്മാക്കൾ ആനന്ദത്തിന്റെ കൊടുമുടിയിൽ നിന്ന് വീണ്ടും ജീവിതത്തിന്റെ പടുകുഴിയിലേക്ക് വീഴും. 9ാമത്തെ ശ്ലോകം നോക്കാം. സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരന്തപ നയോച്ചേതി ഗോവിന്ദ മുക്ത തുഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. 10ാമത്തെ ശ്ലോകം നോക്കാം. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിതം വ്യജ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ സ്നേഹിതൻ ഇതേവരെ ഉറ്റമിത്രങ്ങളായിരുന്നു ഋഷികേശനും ഗുഡാകേശനും. ഋഷികേശൻ ആരാണ്? ഋഷികേശൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഗുഡാകേശൻ അർജുനൻ. ഗുഡാകേശൻ. അവരുടെ സംഭാഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരാൾ സ്വമേധയാ മറ്റൊരാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അപ്പൊ ഇഷ്ടാനുസരണം സുഹൃത്ത്, മകൻ, കാമുകൻ എന്നീ വേഷങ്ങൾ സ്വീകരിക്കാൻ സമ്മതിക്കുന്നു. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം ഏറ്റെടുക്കുകയും ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിക്കോ സമൂഹത്തിനോ വർഗത്തിനോ വേണ്ടിയുള്ളവയല്ല. ഭഗവത്ഗീത വചനങ്ങൾ ഏവർക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ളതാണ് ഭഗവത്ഗീതയിലെ വചനങ്ങൾ. അപ്പൊ ഗുരുസ്ഥാനം സ്വീകരിച്ച് ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. ശ്രീ ഭഗവാനുവാച അശോചനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാസൂന ഗദാസൂംശ നാനുശോചന്തി പണ്ഡിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ ആരെക്കുറിച്ചും വിലപിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ശരീരത്തെ പറ്റി വ്യസനിക്കാറില്ല. ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഈ ശരീരം പ്രപഞ്ചത്തിലേക്ക്, അതായത് പഞ്ചഭൂതങ്ങൾ അടങ്ങിയ ശരീരം പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിക്കും. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തിയാണ് ശരിക്കും വിജ്ഞാനി. ഭൗതിക ശരീരത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്തായാലും അയാൾക്ക് വ്യസനിക്കാൻ വകയില്ല എന്നാണ് പറയുന്നത്.
ഇനി ശ്ലോകം 12. നത്വവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. ഭഗവാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അത് എന്താണ് പറയണത്? ആത്മാവിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇവിടെ പറയണത്. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകാം ബഹൂനാം യോ വിദധാതി കാമാൻ ആത്മാത്മസ്ഥം യേ അനുപശ്യന്തി ധീര ശേഷം ശാന്തി ശാശ്വതീനേതരേഷാം. കഠോപനിഷത്തിലും അത് തന്നെ പറയണ. അതായത് അർജുനനും യുദ്ധരംഗത്തുള്ള മറ്റനേകം രാജാക്കന്മാരും താൻ തന്നെയും ശാശ്വതരായ ജീവവ്യക്തികളാണെന്നും അസംഖ്യം ജീവാത്മാക്കളെ അവരുടെ ബദ്ധാവസ്ഥയിലും മുക്താവസ്ഥയിലും എന്നും സംരക്ഷിച്ച് പോരുന്നു എന്നും ഭഗവാൻ സ്പഷ്ടമായി പറയുന്നു. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെയാണ്. അപ്പൊ മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് അറ്റത്ത് അറുതി വരുത്തുകയും ചെയ്യുമെന്ന് അങ്ങനെയാണ് മായാവാദികൾ പറയുന്നത്. അവര് പറഞ്ഞു ബ്രഹ്മത്തിൽ ലയിക്കുമെന്ന് പറയുന്നു. പക്ഷെ ഭക്തര് ഒരു വ്യക്തി, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് തന്നെയാണ് ഭക്തരുടെ സിദ്ധാന്തം. ബദ്ധാവസ്ഥയിൽ മാത്രമേ അസ്തിത്വം ചിന്താവിഷയമാണെന്നുള്ളൂ എന്ന വാദത്തിന് ഈ സൂക്തം ഇടം കൊടുക്കുന്നില്ല. മറിച്ച് തന്റെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വം ഉപനിഷത്തുകൾ ഊന്നിപ്പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഭാവിയിലും ശാശ്വതമായി നിലനിൽക്കുമെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. കൃഷ്ണൻ മായാതീതനാകയാൽ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ആധികാരികമത്രേ. അപ്പൊ സ്വന്തം വ്യക്തിത്വം എപ്പോഴും ഉണ്ട്, ഭൂതകാലത്തും ഉണ്ടായിരുന്നു, ഭാവിയിലും ഉണ്ടായിരിക്കുമെന്ന കാര്യം കൃഷ്ണൻ ഊന്നി പറയുന്നു. ബ്രഹ്മത്തിനും ഉപരിയാണ് തന്റെ നിലയെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. വ്യക്തിത്വ ബോധത്തോടെ ബദ്ധാവസ്ഥയിൽ കഴിയുന്ന ഒരാളാണ് കൃഷ്ണനെന്ന് നാം കരുതുകയാണെങ്കിൽ ഭഗവത്ഗീതയ്ക്ക് ഒരു ആധികാരിക ഗ്രന്ഥത്തിന്റെ മൂല്യമില്ലെന്ന് വരും. അപ്പൊ മാനുഷിക ദൗർബല്യമായ 4 ദോഷങ്ങളോടുകൂടിയ ഒരു സാധാരണ മനുഷ്യന് കേൾക്കാൻ യോഗ്യമായതൊന്നും പഠിപ്പിക്കാനാവില്ല. അത്തരത്തിലുള്ള സാഹിത്യത്തിൽ നിന്ന് എത്രയോ ഉയർന്നു നിൽക്കുന്നതാണ് ഭഗവത്ഗീത എന്നാണ് പറയുന്നത്. അടുത്ത സ്ലൈഡ് നമുക്കൊന്ന് നോക്കാം. 12-ാമത്തെ. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അതാണ് ഇവിടെ പറഞ്ഞിരുന്നത് 12-ാമത്തെ ശ്ലോകത്തില്. നത്വേവാഹം ജാതുനാസം നത്വം നമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരുമല്ല. ഇനി 13-ാമത്തെ ശ്ലോകം നോക്കാം. ശ്ലോകം 13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര മുഹ്യതി. എന്താണ്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന്, ഒരു ബാലനിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ അതിനുശേഷം മരിക്കും. മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവുകയില്ല. ഇത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം
മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അതിലാണ് പറയുന്നത്, ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയാണ് ധീരൻ എന്ന് പറയുന്നത്. ആരാണ് ധീരൻ? ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെക്കുറിച്ചും ആത്മീയ പ്രകൃതി ഇതിന്റെ വ്യവസ്ഥയെക്കുറിച്ചും പൂർണ്ണമായ അറിവ് നേടിയവനാണ് ധീരൻ. ഇനി എന്തൊക്കെയാണ് ആത്മാവിന്റെ പ്രത്യേകതകള്? നാം ശരീരമല്ല, ആത്മാവാണ്. ആത്മാവിന് നാശമില്ല. ശരീരം നശിക്കുന്നു. ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നു. എങ്ങനെയാണ് മാറ്റം സംഭവിക്കുന്നത്? ഒരു ബാലൻ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വരും, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് വരും, അത് കഴിഞ്ഞതിന് ശേഷം മരണം സംഭവിക്കും. പക്ഷെ ആത്മാവ് നശിക്കുന്നില്ല. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ ശരീരം മാത്രമാണ് നശിക്കുന്നത്. അതെങ്ങനെയാണ്? പഴകിയ ഉടുപ്പുകൾ മാറ്റി ഒരു പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ആത്മാവ് അല്ലെ ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ആത്മാവിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്? ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ പറ്റില്ല, കുതിർക്കാൻ സാധിക്കില്ല, കാറ്റുകൊണ്ട് ഉണക്കാനോ കഴിയില്ല. ശാശ്വതമാണ്, അചഞ്ചലനാണ്, നിത്യനാണ്, അദൃശ്യനാണ്. അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, കാറ്റിന് ശോഷിപ്പിക്കാനും കഴിയില്ല. ഇതൊക്കെയാണ് ആത്മാവിന്റെ പ്രത്യേകതകൾ. ഇനി അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. മാത്രാസ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ സംസിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. അവയിൽ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. എന്താണ് പറയുന്നത്? ക്ഷണികങ്ങളായ ഒരാൾക്ക് മാത്രം എന്നും സുഖവും ഒരാൾക്ക് തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ദുഃഖവും, അതും ശാശ്വതമല്ല. അത് വന്നും പോയും ഇരിക്കുന്നു. എങ്ങനെ? അതിന് ഉദാഹരണം എന്താണ്? മഞ്ഞുകാലവും മഴക്കാലവും ഒക്കെ വന്നും പോയും ഇരിക്കുന്നത് പോലെ ഇതെല്ലാം വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ കടമ ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, വേനൽച്ചൂട് ഏറ്റവും അസഹ്യമാകുന്ന മെയ് ജൂൺ മാസങ്ങളിലും കുടുംബിനികൾ അടുക്കളപ്പണി നടത്തുന്നു. കാലാവസ്ഥ മാത്രം മൂലമുണ്ടാകുന്ന അസൗകര്യങ്ങളെ വകവയ്ക്കാതെ ഓരോരുത്തരും സ്വന്തം കടമ നിറവേറ്റേണ്ടതുണ്ട്. അതുപോലെ യുദ്ധം ചെയ്യുക എന്നത് ക്ഷത്രിയരുടെ ധർമ്മമാണ്. സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ യുദ്ധം ചെയ്യേണ്ടി വന്നാലും തൻ്റെ നിയത കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ മനുഷ്യന് മായ ബന്ധങ്ങളിൽ നിന്ന് മുക്തിയുള്ളൂ. അപ്പൊ കൗന്ദേയ എന്ന പദം പറയുന്നു മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും, ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മാഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. ശ്ലോകം 15. യം ഹീനാവ്യതയന്ത്യേത പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്തായ കൽപ്പതേ. എന്താണ് പറഞ്ഞ? അല്ലയോ നരോത്തമ, അല്ലേ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. എങ്ങനെയുള്ള വ്യക്തികളാണ് മോക്ഷപ്രാപ്തിക്ക് അർഹൻ? സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ നമുക്ക് ഈ 15-ാമത്തെ ശ്ലോകം വെച്ച് ഇന്ന് നിർത്താം. ഹരേ കൃഷ്ണ. 15-ാമത് വെച്ച് നിർത്താം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുവാദിക്ക് ജയ്.
ശ്രീ ഗുരുദേവ്